ഞാൻ ഹരേ ഹിന്ദുമതത്തിലൊക്കെ എല്ലാ സ്ഥലത്തും പോയതാ. ഉം, ഹിന്ദുമതത്തിൽ ഉം, ജഗന്നാഥ്പുരി, ദ്വാരക, ഉം, വൃന്ദാവനം, ഉം. ബദ്രിനാഥ്. നമ്മള് ഹരേ കൃഷ്ണ. വൃന്ദാവനിലൊക്കെ പോയി. വൃന്ദാവന്, അയോധ്യ, പുരിയിലൊക്കെ പോയിട്ടുണ്ട്. മായാപ്പൂര്. എല്ലാം ഭഗവാന്റെ മായാപൂര്. കൃപ. അത്രേ ആ വിചാരിക്കുന്നു. ആണ്. അല്ലെങ്കിൽ നമുക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെയൊക്കെ വേറെ സ്ഥലങ്ങളെ അറിയാൻ വയ്യ. ഇതിപ്പോ ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ തന്നെ ഓരോ ചാൻസ് തരും നമുക്ക്. കാരണം ഭഗവാൻ തന്നെ ആ ആഗ്രഹമുള്ളവരെ മുഴുവനും ഓരോരോ സ്ഥലങ്ങളിൽ ആദ്യം ദ്വാരകയിൽ കൊണ്ടുപോകും, വൃന്ദാവനത്തിൽ കൊണ്ടുപോകും, പിന്നെ അവിടെയാണ് ജഗന്നാഥ്പുരിയിൽ പോകും, ബദ്രിനാഥിൽ പോകും, കേദാർനാഥിൽ പോകും. എല്ലാം അവിടെ ഭഗവാൻ തന്നെ നമുക്ക് റെഡിയാക്കി തരും. നമ്മൾ പോലും അറിയാതെ നമുക്ക് അതിന്റെ കണക്ഷൻസ് ആക്കി തരും. നമ്മൾ ആഗ്രഹിക്കുമ്പോ ഒക്കെ നടക്കും തന്നെ തന്നെ. മാതാജി നാവ് പൊന്നായിരിക്കട്ടെ, ഞങ്ങൾക്കൊക്കെ അനുഗ്രഹം കിട്ടിയാൽ മതിയായിരുന്നു. ഹരേഷ്ണ മാതാജി, ഒരു കാര്യം കൂടി പറയട്ടെ. നമുക്ക് ബ്രഹ്മോത്സവത്തിന് എല്ലാവർക്കും കൂടി ഒന്ന് കൂടണ്ടേ മാതാജി? അതെന്നാ? പോവാം. ഓഗസ്റ്റിലല്ലേ? ഹരേ കൃഷ്ണ. ഓഗസ്റ്റില് കേട്ടോ, പോവാം നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ ലീവ് ചെയ്യാം. നമ്മുടെ അടുത്ത ക്ലാസ്സിന്റെ ലൈവ് ഇട്ട് ഞാൻ അത് ലെവൽ 2 ക്ലാസ്സിന്റെ സമയമായി. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും നന്ദി. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ ടെമ്പിൾ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും പ്രണാമം. നമ്മൾ അധ്യായം 3 കർമ്മയോഗം. നമ്മുടെ അധ്യായം 3 കർമ്മയോഗാണെന്ന് രണ്ടാമത്തെ അധ്യായം നമ്മള് പഠിച്ചു അല്ലെ? ഗീതാവിഷയ സംഗ്രഹം നമ്മുടെ കഴിഞ്ഞ 3-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. കർമ്മയോഗം എന്തൊക്കെയാണ് അധ്യായത്തില്? ലാസ്റ്റ് ഭഗവാൻ എന്താ പറഞ്ഞത്? ലാസ്റ്റ് നമ്മളെ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മൾ എങ്ങനെ നശിച്ചു പോണ സ്റ്റെപ്പുകൾ ഭഗവാൻ ഭയങ്കര ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നു അല്ലെ നമുക്ക്. ഭഗവത്ഗീതയില് ഭഗവാൻ എങ്ങനെയാ പറഞ്ഞത്? നമുക്ക് ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാവുമ്പോ നമുക്ക് എന്ത് ആസക്തി വരും? ആസക്തിയിൽ നിന്ന് നമുക്ക് എന്ത് വരും? കാമം വരും. കാമത്തിൽ നിന്ന് ക്രോധം വരും. ക്രോധത്തിൽ നിന്ന് സമൂഹം വരും. സമൂഹത്തിൽ നിന്ന് സ്മൃതിഭ്രംശം, ബുദ്ധിനാശം, സർവനാശം. ഭഗവാൻ പറഞ്ഞത് അല്ലെന്നല്ലേ? എത്ര ക്ലിയർ ആയിട്ട് ആരെങ്കിലും പറഞ്ഞില്ലോ നമുക്ക്? ഭഗവാൻ എത്ര നന്നായിട്ടോ പറഞ്ഞാൽ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകും നമുക്ക് എന്നുള്ളത്. ഓരോ കാര്യങ്ങളും ഭഗവാൻ. ഞാൻ ടെസ്റ്റ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നു. ഞാൻ തൃശ്ശൂരാണ്. ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു. ഹരേഷ്ണ മാതാജി. അപ്പൊ ഭഗവാൻ അങ്ങനെ നമ്മളോട് മാതാജി ഞാൻ ഇന്നത്തെ 6രുടെ ക്ലാസ്സിലുണ്ട്. ഹരേഷ്ണ പ്രഭു പറയണ്ട, നിങ്ങൾ കേറിക്കോളൂ കേട്ടോ. കുഴപ്പമില്ല, രാവിലെയും കേറാം. അപ്പൊ നമ്മള് പറഞ്ഞു അല്ലെ? പിന്നെ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? പിന്നെ എവിടേക്ക് എത്തണം എന്ന് പറഞ്ഞു? ബ്രഹ്മസ്ഥിതിയിൽ എത്തിയാലാണ് അല്ലെ? ബ്രഹ്മസ്ഥിതി എന്ന് വെച്ചാൽ എന്താണ്? ആധ്യാത്മികമായിട്ടുള്ള ഒരു അവസ്ഥ, ഒരു പദം എന്ന് പറഞ്ഞാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? അതേ സ്ഥിതിയിൽ നിന്നുകൊണ്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നതെന്നും പറഞ്ഞു തന്നു. അതായത് സ്ഥിതപ്രജ്ഞനാവണം എന്നാണ് ഭഗവാൻ മെയിൻ ആയിട്ട് ഇന്നലെ നമുക്ക് പറഞ്ഞു തന്നത് അല്ലെ? ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കണം, സ്ഥിതപ്രജ്ഞനാകാനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാ പറഞ്ഞത്. അപ്പൊ ഇനി 3-ാമത്തെ അധ്യായത്തിലേക്ക് നമുക്ക് പോകാം. അധ്യായം 3 കർമ്മയോഗം. അപ്പൊ അധ്യായങ്ങളെ കുറിച്ച് ഐഡിയ ഉള്ള ആരുകൊണ്ട് നമുക്ക് അറിയാലോ ഇനി എന്താ പറയാൻ പോണതില്ലെന്നുള്ളത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 3 കർമ്മയോഗം. ശ്ലോകം 1. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ കേശവ. എന്താ പറഞ്ഞത്? അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ,
ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. എന്താണ്? അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ. ബുദ്ധി എന്ന് പറയുന്നത് എന്താണ്? ബുദ്ധിയോഗം, കൃഷ്ണാവബോധം എന്നാണ് പറഞ്ഞത്. കൃഷ്ണാവബോധമാണ്, ഭക്തിയോഗമാണ് നല്ലതെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ കൊണ്ട് ഈ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നതെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അർജുനൻ എന്താ ധരിച്ചത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത് ബുദ്ധിയോഗം അഥവാ ആത്മീയ ജ്ഞാനാർജന പുരോഗതിക്കുള്ള ബുദ്ധി എന്നത് കർമ്മനിരതമായ ജീവിതത്തിൽ നിന്നുള്ള പിൻവാങ്ങലും ഏകാന്തതയിലെ തപശ്ചര്യമാണെന്നാണ് ആര് ധരിച്ചത്? അർജുന വിചാരിച്ചത് കൃഷ്ണാവബോധം അതല്ലെങ്കിൽ ബുദ്ധിയോഗം എന്ന് പറഞ്ഞത് ആത്മീയമായ ജ്ഞാനം നേടാനുള്ള പുരോഗതിക്കുള്ള ഒരു ബുദ്ധിയാണെന്നും കർമ്മനിരതമായ ജീവിതത്തിൽ നിന്നുള്ള പിൻവാങ്ങലും ആണ് ഏകാന്തതയിലെ തപശ്ചര്യ. ഇതാണെന്നാണ് ആര് ധരിച്ചത്? അർജുനൻ ധരിച്ചത്. അപ്പൊ ഭഗവാനാകട്ടെ മറുപടിയായിട്ട് എന്താ പറയുന്നത്? കർമ്മയോഗത്തെ അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തെ പറ്റി ഈ അധ്യായത്തില് വിശദമായിട്ട് പ്രതിപാദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹായ സീവമേ തത് ഏകം വദ നിശ്ചിത്യ യേന ശ്രേയൂഹമാപ്നയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധി അമ്പരിപ്പിക്കുന്നു, എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായതെന്ന് തീർത്തു പറഞ്ഞു തരൂ. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്, അങ്ങ് ഈ ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങൾ കൊണ്ട് എന്റെ ബുദ്ധി അമ്പരിപ്പിക്കുകയാണ് ചെയ്യുന്നത്, എനിക്ക് ശ്രേയസ്കരമായത് എന്താണെന്ന് തീർത്തു പറഞ്ഞു തരൂ. അപ്പൊ ഞാൻ അധികം ബുദ്ധിമുട്ടുണ്ടല്ലോ, എനിക്ക് എന്താണ് ശരിയായിട്ടുള്ളതെന്ന് അങ്ങ് പറഞ്ഞു തന്ന എളുപ്പമായി എന്നാണ് അർജുനൻ പറയുന്നത്. ഭഗവത്ഗീതയുടെ രഹസ്യം അറിയാൻ ഔത്സുക്യമുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി തന്റെ ചോദ്യങ്ങളിലൂടെ കൃഷ്ണാവബോധത്തിലേക്ക് വഴിയൊരുക്കാണ് ഇവിടെ ആര് ചെയ്യുന്നത്? അർജുനൻ ചെയ്യുന്നത്. ശ്രീ ഭഗവാനുവാച ലോകേസ്മിൻ ദ്വിവിധാനിഷ്ഠ പുരാ പ്രോക്താ മയാ നഘ ജ്ഞാനയോഗേന സാഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ശ്രീ ഭഗവാൻ പറഞ്ഞു, മയാനഖ എന്നവിടെ വിളിക്കുന്ന അർജുനനെ. മയാനഖ എന്ന് വെച്ചാല് പാപരഹിതനായ അർജുന. പാപരഹിത എന്നാണ് എന്തിന്റെ അർത്ഥം? മയാനഖ, അനഘ എന്ന് വെച്ചാല് പാപരഹിത അർജുനൻ വിളിക്കാണ്. തത്വജ്ഞാനപരവും അനുഭവമാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ രണ്ടു കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നത് എന്ന് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ. അപ്പോ ഒന്ന് തത്വജ്ഞാനപരമായിട്ട് അനുഭവമാത്രപരമായിട്ടുള്ള ഊഹാപോഹങ്ങൾ നടത്തിക്കൊണ്ട് ഉള്ളവരും പിന്നെ ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കുന്നവര്, ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം അനുഷ്ഠിക്കുന്നവര്, അങ്ങനെ രണ്ടു കൂട്ടരാണ് എന്തിനു ശ്രമിക്കുന്നത്? സാക്ഷാത്കാരം നേടാൻ വേണ്ടി ശ്രമിക്കുന്നതെന്ന് ഞാൻ മുന്നേ പറഞ്ഞല്ലോ എന്ന് ഭഗവാൻ പറയാണ്. ഈ രണ്ടാം അധ്യായത്തിൽ, അത് എവിടെ പറഞ്ഞത്? രണ്ടാം അധ്യായത്തിലെ 39ാമത്തെ ശ്ലോകത്തില് രണ്ട് വിധം യോഗങ്ങളെ കുറിച്ച് ഭഗവാൻ വിവരിക്കുകയുണ്ടായി. രണ്ട് വിധം യോഗങ്ങളെ കുറിച്ച്, സാഖ്യയോഗത്തെ കുറിച്ചും പിന്നെ അതേപോലെ തന്നെ ഏതിലാണ്? ഭക്തിയോഗത്തെ കുറിച്ചും, സാഖ്യയോഗത്തെ കുറിച്ചും കർമ്മയോഗം അല്ലെങ്കിൽ ബുദ്ധിയോഗത്തെ കുറിച്ചും എന്നിവയെ കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നു. അപ്പൊ ഇവിടെ ഇനി സാഖ്യയോഗത്തെ കുറിച്ചും കർമ്മയോഗം അല്ലെങ്കിൽ ബുദ്ധിയോഗത്തെ എന്നിവയെ പറ്റി ഇവിടെ കൂടുതൽ വിശദീകരിക്കുന്നു. നോക്കാം. ന കർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോശ്നുതേ നചാ സന്യാസനാദേവ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല, സന്യാസം കൊണ്ട് ഒരാൾ പരിപൂർണത നേടുകയുമില്ല. അപ്പൊ കർമ്മം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ, ഇപ്പൊ കർമ്മ നിയമങ്ങളെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുമ്പോൾ അല്ലെ, കർമ്മയോഗത്തിൽ. അപ്പൊ നമ്മൾ കർമ്മം ചെയ്യാതിരുന്നാലും നമുക്ക് എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ഫലങ്ങളിൽ നിന്ന് മുക്തരാകാൻ സാധിക്കില്ല. സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും സാധിക്കില്ല. സന്യാസം പരിത്യാഗിച്ച, എല്ലാം പരിത്യാഗിയാണ് അത് സന്യാസി എന്ന് പറയുന്നത്. അപ്പൊ സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും സാധിക്കില്ല. സന്യാസം സ്വീകരിക്കുക അഥവാ ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുക എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് പെട്ടെന്ന് നാരായണ തുല്യനാവാം എന്ന ചില തത്വചിന്തകന്മാരുടെ അഭിപ്രായം കൃഷ്ണൻ അംഗീകരിക്കുന്നില്ല. അപ്പൊ സന്യാസം സ്വീകരിച്ചത് കൊണ്ട് അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുക എന്നതുകൊണ്ട് മാത്രം ഒരാൾക്കും ആരാകാൻ പറ്റില്ല? നാരായണന് തുല്യനാകാൻ സാധിക്കില്ല എന്ന തത്വചിന്തകന്മാരുടെ അഭിപ്രായം ഭഗവാൻ അംഗീകരിക്കുന്നില്ല. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കാൻ. ഒരു വ്യക്തിക്ക് സന്യാസം സ്വീകരിക്കണമെങ്കിൽ ഓരോ വ്യക്തിക്കും പറഞ്ഞിരിക്കുന്ന
എന്തൊക്കെയാണോ നിർദ്ദിഷ്ട ചുമതലകള്, നിർദ്ദിഷ്ട കർമ്മങ്ങള്, വിധിക്കപ്പെട്ട കർമ്മങ്ങള്, അത് നിറവേറ്റിയിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്? സന്യാസം സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുക എന്നതുകൊണ്ട് ഒരാൾക്ക് ആരാകാൻ സാധിക്കില്ല? നാരായണന് തുല്യനാകാനായിട്ട് സാധിക്കുന്നില്ല. അത്തരത്തിലുള്ള അഭിപ്രായം ഭഗവാൻ അംഗീകരിക്കുന്നേ ഇല്ല. നഹി കശ്ചിക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യത്തെ ഹവ്യശ കർമ്മ സർവ പ്രകൃതി ജൈർഗുണൈഹി. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കില്ല. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുളവാകുന്ന വാസനകൾക്കനുസരിച്ച് നമ്മുടെ പ്രവർത്തികൾ എങ്ങനെയാ വരുന്നത്? ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വരുന്നത് അല്ലെ? ആ വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും എന്ത് ചെയ്യേണ്ടതായിട്ട് വരും? പ്രവർത്തികൾ, കർമ്മം ചെയ്യാനായിട്ട് ബാധ്യസ്ഥരാണ്, നിർബന്ധിതനാണ് എല്ലാവരും. ഒരാൾക്കും ഒരൊറ്റ നിമിഷം പോലും എന്ത് ചെയ്യാതിരിക്കാൻ സാധിക്കില്ല? കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. ശരീരസ്ഥനെങ്കിലും അല്ലെങ്കിലും എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ജീവാത്മാവിന്റെ സ്വഭാവമാണ്. അപ്പൊ ഈ ജീവാത്മാവ് എന്ന് പറയുന്നത് എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അത് ശരീരത്തിലാണെങ്കിലും അല്ലെങ്കിലും, ശരീരസ്ഥനാണെങ്കിലും അല്ലെങ്കിലും ജീവാത്മാവ് എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് കൃഷ്ണാവബോധപരമായ സത്കർമ്മങ്ങളിൽ ഏർപ്പെടാത്ത പക്ഷം ആത്മാവ് മായാശക്തിയാൽ പ്രേരിതനായി പ്രവർത്തനങ്ങളിൽ മുഴുകിയേക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ജീവാത്മാവിന് എന്ത് വേണം? സൽക്കർമ്മങ്ങളില്, കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടില്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? മായയുടെ ശക്തിയില് പ്രേരിതനായിട്ട് പ്രവർത്തനങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കും. കർമ്മേന്ദ്രിയാണി സംയമ്യ ആസ്തേ മനസാസ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാരാസ ഉച്യതേ. കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിക്കുകയാണ്. കപട നാട്യക്കാരൻ എന്നാണ് അയാളെ വിളിക്കുന്നത്. ഇപ്പൊ ഒരു വ്യക്തി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു എന്ന് വിചാരിക്കൂ. നമുക്ക് ഇന്ദ്രിയങ്ങൾ, നമ്മള് കാഴ്ചയില് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച ഒരു വ്യക്തിയാണെങ്കിലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നവൻ ഉള്ളിൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഇന്ദ്രിയ വിഷയങ്ങളില് മനസ്സ് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നവനാണെങ്കിൽ സ്വയം ഭ്രമിപ്പിക്കുന്നവനാണ്. അവരെന്താ പറയണത്? കപട നാട്യക്കാരൻ എന്നാണ് പറയണത്. അപ്പൊ കർമ്മേന്ദ്രിയങ്ങള് നിയന്ത്രിച്ചിട്ടുണ്ടെന്ന് നമുക്ക് തോന്നാം. എന്താണ്, പുറത്തേക്ക് നമുക്ക് തോന്നും ഇന്ദ്രിയങ്ങൾ നിയന്ത്രിച്ച വ്യക്തിയാണെന്ന്. പക്ഷെ മനസ്സില് ഇന്ദ്രിയ വിഷയങ്ങളില് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്ന വ്യക്തിയാണ്, സ്വയം ഭ്രമിപ്പിക്കുകയാണ് ആ വ്യക്തി. കപട നാട്യക്കാരൻ എന്നാണ് അയാളെ പറയേണ്ടത്. യോഗി എന്ന് നടിക്കുകയും വാസ്തവത്തിൽ വിഷയസുഖങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നത് കടുത്ത വഞ്ചനയാണ്. അപ്പൊ അതൊരു വഞ്ചനയാണെന്നാ പറയണത്. ബാഹ്യരൂപത്താല് നമുക്ക് എന്ത് തോന്നാം? ഒരു യോഗിയാണെന്ന് തോന്നാം. പക്ഷെ ഉള്ളുകൊണ്ട് എങ്ങനെയാണ്? ഇന്ദ്രിയ സുഖങ്ങൾ അന്വേഷിക്കുന്ന വ്യക്തിയാണെങ്കിൽ അയാളൊരു വഞ്ചകനാണ്. യസ്തിന്ദ്രിയാണി മനസാ നിയമ്യാരഭ്യത്തെ അർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗം അസക്ത സവിശിഷ്യതേ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ. വേറൊരു തരത്തിൽ എങ്ങനെ പറയാൻ പറ്റും? ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തി പ്രവർത്തന നിരതമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ, ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ട് ആസക്തി ഇല്ലാതെ കൃഷ്ണാവബോധപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ, കർമ്മങ്ങളിൽ ഏർപ്പെടുത്തുകയാണെങ്കിൽ അയാളെ നമുക്ക് എന്ത് പറയാം? അത്യുത്തമൻ എന്ന് പറയാം. ആസക്തി ഇല്ലാതെ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക്, കൃഷ്ണാവബോധത്തിലേക്ക് ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുകയാണെങ്കിൽ അയാള് അത്യുത്തമനാണ്. പൊള്ളയായ ആത്മീയവാദം കൊണ്ട് നിഷ്കളങ്കരായ പൊതുജനങ്ങളെ കബളിപ്പിക്കുന്നവനേക്കാൾ ഭേദപ്പെട്ടവൻ ധ്യാനാദികളെ ഒരു ഉപജീവനോപായം മാത്രമായി കരുതുന്ന കപട വേഷധാരിയായ ഒരാളെക്കാൾ എത്രയോ നല്ലവനാണ് മനസാക്ഷിയോടെ തെരുവ് തൂക്കുന്ന ഒരു തൂപ്പുകാരൻ. ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ ധ്യാനാദികളെ, ധ്യാനത്തെ പോലുള്ള ചെയ്യുന്ന പ്രവർത്തികൾ ചെയ്യുന്നവരല്ലേ, അങ്ങനെ ഒരു ജീവനോപായം മാത്രമായിട്ട് കരുതുന്ന, അതൊരു ജീവിക്കാനുള്ള ഒരു ഉപായമായിട്ട് ചെയ്യുന്നവരെക്കാളും കപട വേഷധാരിയായിട്ടുള്ള വ്യക്തിയെക്കാളും ശ്രേഷ്ഠനാണ് ആര്? തെരുവ് തൂക്കുന്ന ഒരു തൂപ്പുകാരൻ എന്ന് പറയുന്നത്. നമ്മള് ഈ ധ്യാനം പോലുള്ള കാര്യങ്ങള്, അങ്ങനെയുള്ള ആത്മീയമായ കാര്യങ്ങള് ജീവനോപായമായിട്ട് തെരഞ്ഞെടുത്ത് മറ്റുള്ളവരെ കബളിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെക്കാളും ശ്രേഷ്ഠനാണ് ആര്? തെരുവ് തൂക്കുന്ന ഒരു തൂപ്പുകാരൻ. നിയതം കുരു കർമ്മത്വം കർമ്മജ്യായേഹ്യ കർമ്മണഃ ശരീരായാത്ര പീച്ചതേ ന പ്രസിദ്ധ്യേത കർമ്മണഃ. നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള
കർമ്മം ചെയ്യുക. നൈഷ്കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധ്യമല്ല. അപ്പൊ അർജുനോട് പറയാണ്, നീ എന്ത് ചെയ്യണം? നിനക്ക് വിധിക്കപ്പെട്ട കർമ്മം നീ ചെയ്യണം. കർമ്മം ചെയ്യണം എന്നുള്ളത് നിർബന്ധം. എന്താണ് പറയുന്നത്? കർമ്മം ചെയ്യണം. നൈഷ്കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. ചെയ്യാതിരിക്കുന്നതിനേക്കാളും നല്ലത് എന്താണ്? കർമ്മം ചെയ്യുക എന്നുള്ളതാണ്. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധിക്കില്ല. അപ്പൊ നമ്മളെ ശരീരം നിലനിർത്തണമെങ്കിൽ നമുക്ക് എന്ത് വേണം? കർമ്മം അത്യാവശ്യമാണ്. പ്രവർത്തികൾ ചെയ്യേണ്ടതാണ്. അപ്പൊ കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും സാധിക്കില്ല. എന്ത് വേണം? കർമ്മം ചെയ്യണം. സ്വന്തം ശരീരം നിലനിർത്താനെങ്കിലും നമുക്ക് എന്ത് വേണം? കർമ്മം ചെയ്യണം. ജീവനും ശരീരവും നിലനിർത്താൻ ഏതൊരാളും കർമ്മം ചെയ്യുക തന്നെ വേണം. ഭൗതിക പ്രവണതകളെ ശുദ്ധീകരിക്കാതെ തന്നിഷ്ടപ്രകാരം ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല കർമ്മം. അവിടെ ഭൗതികമായിട്ടുള്ള പ്രവണതകളെ നമ്മുടെ ശുദ്ധീകരിക്കാതെ നമുക്ക് തന്നിഷ്ടപ്രകാരം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? നമ്മുടെ കർമ്മം ഉപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. ശരീരം നിലനിർത്താനായിട്ട് ഏതൊരു വ്യക്തിയും കർമ്മം ചെയ്യുകയും വേണം. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മ ബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്ത സംഘാസമാചരഃ. ഇനി ആ കർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടത്? കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിലാണ് അനുഷ്ഠിക്കേണ്ടത്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബദ്ധമുക്തനായിരിക്കാൻ സാധിക്കും. അപ്പൊ കർമ്മം ചെയ്യണം. അത് വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിലാണ് അനുഷ്ഠിക്കേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് കർമ്മം ചെയ്തു കഴിഞ്ഞാല് നിനക്ക് എന്നും ബദ്ധമുക്തനായിട്ടിരിക്കാൻ സാധിക്കും. അല്ലെങ്കിലോ അത് കൂടുതൽ നമ്മളെ ഈ ഭൗതിക ലോകത്തോട് ബന്ധിക്കുകയേ ചെയ്യുന്നുള്ളെന്ന് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ യജ്ഞം എന്നാൽ വിഷ്ണു അല്ലെങ്കിൽ ഭഗവാൻ വിഷ്ണു ഭഗവാൻ അല്ലെങ്കിൽ യാഗാനുഷ്ഠാനം എന്നാണ് അർത്ഥം. യജ്ഞം എന്ന് വെച്ചാൽ എന്താർത്ഥം? ഭഗവാനാണ് ഉദ്ദേശിക്കുന്നത്, അർത്ഥമാക്കുന്നത്. എല്ലാ യജ്ഞാചാരങ്ങളും ആരുടെ സംതൃപ്തിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്? ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയാണ് എല്ലാ യജ്ഞങ്ങളും അനുഷ്ഠിക്കുന്നത്. സഹ യജ്ഞ പ്രജാ സൃഷ്ട പുരോ വാചാ പ്രജാപതി അനേന പ്രസവിശ്വാസം ഏഷാവോസ്തിഷ്ടമാകാമതു. സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി ദേവന്മാരെയും മനുഷ്യരെയും ഒപ്പം തന്നെ വിഷ്ണുവിനായുള്ള യജ്ഞങ്ങളെയും ഉൽപ്പാദിപ്പിച്ച ശേഷം അവരെ ഇങ്ങനെ ആശീർവദിച്ചു: ഈ യജ്ഞത്തെ കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാവുക. മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ സൃഷ്ടിയുടെ ആരംഭത്തില് പ്രജാപതി എന്ത് ചെയ്തു? പ്രജാപതി ദേവന്മാരെയും മനുഷ്യരെയും ഒപ്പം തന്നെ വിഷ്ണുവിനായിട്ടുള്ള യജ്ഞങ്ങളെയും ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം അവരെ എങ്ങനെയാണ് ആശീർവദിക്കുന്നത്? ഈ യജ്ഞം കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാകണം. മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം നമ്മ ഇതിൽ നിന്ന് കിട്ടും, ഇത്തരം യജ്ഞങ്ങളിൽ നിന്ന് കിട്ടുമെന്നും ആര് പറഞ്ഞു? പ്രജാപതി പറഞ്ഞു. യജ്ഞാനുഷ്ഠാനത്താൽ ബദ്ധരായ ഈ ആത്മാക്കൾ ക്രമേണ കൃഷ്ണാവബോധം ആർജിക്കുന്നു. ഈ കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം ഏതാണ്? സങ്കീർത്തന യജ്ഞമാണ് വേദോപദിഷ്ടമായിട്ടുള്ളത്. അപ്പൊ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് കലിയുഗത്തില് സങ്കീർത്തന യജ്ഞമാണ്. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വാ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത. പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത. ദേവന്മാർ യജ്ഞം കൊണ്ട് സന്തുഷ്ടരായാൽ നിങ്ങളെ അവർ സന്തുഷ്ടരാക്കും. ഇങ്ങനെ പരസ്പര പ്രീണനം കൊണ്ട് രണ്ടു കൂട്ടർക്കും ശ്രേയസ് അനുഭവിക്കാം. അപ്പൊ ദേവന്മാര് സന്തുഷ്ടരായി കഴിഞ്ഞാൽ അവരെന്താണ്? അവര് നമ്മളെ സന്തുഷ്ടരാക്കും. ദേവന്മാർക്ക് യജ്ഞം കൊണ്ട് സന്തുഷ്ടരാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവര് നമ്മളെ സന്തുഷ്ടരാക്കും. അങ്ങനെ പരസ്പരം പ്രീണനം കൊണ്ട് എന്ത് സാധിക്കും? പരസ്പരം തമ്മില് നമ്മൾ എന്ത് ചെയ്യാൻ? സന്തോഷപ്പെടുത്തിക്കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? രണ്ടു കൂട്ടർക്കും പരമശ്രേയസ് അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ദേവന്മാരെന്ന് പറയുന്നത് ആരാണ്? ചില യജ്ഞങ്ങൾ ചില ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ്. അവ ചെയ്യുമ്പോഴും സർവയജ്ഞോപഭോക്താവ് എന്ന നിലയ്ക്ക് വിഷ്ണു പൂജിക്കപ്പെടുന്നു. അപ്പൊ ചില യജ്ഞങ്ങൾ എന്താണ്? ചില ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ് ചില യജ്ഞങ്ങൾ. പക്ഷെ അത് ചെയ്യുമ്പോഴും ആരാണ് അവിടെ പൂജിക്കപ്പെടുന്നത്? സർവയജ്ഞോപഭോക്താവ്. എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ് ആരാണ്? ഭഗവാനാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ തന്നെയാണ് അവിടെ പൂജിക്കപ്പെടുന്നത്. അപ്പൊ ഈ ദേവന്മാരെന്ന് പറയുന്നത് ഈ ഭൗതിക കാര്യങ്ങളുടെ അധികാരം ഏൽപ്പിക്കപ്പെട്ട ഭരണകർത്താക്കളാണ് ദേവന്മാര്. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തില് ഇപ്പൊ നമ്മളെ പോലുള്ള കുറെ ജീവാത്മാക്കളുണ്ട്. അപ്പൊ ഈ ജീവാത്മാക്കൾക്ക് വെള്ളം വേണം, വെളിച്ചം വേണം, പിന്നെ അതേപോലെ തന്നെ ആഹാരം വേണം, കുറെ കാര്യങ്ങൾ വേണം നമുക്ക്, അഗ്നി വേണം, ഇതൊക്കെ വേണം. അപ്പൊ ഇതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഏൽപ്പിച്ചിരിക്കുന്ന ഭരണകർത്താക്കളാണ് ആര്? ഈ ദേവന്മാരെന്ന് പറയുന്നത്.
ഭഗവാൻ നിയമിച്ചിരിക്കുന്നതാണ് അവരെ. ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവ ദാസ്യന്തേ യജ്ഞ ഭാവിതഃ തൈർദത്താനുപ്രദായേഭ്യോ യോ ഭുക്തോസേന ഏവ സഹ. ജീവിതത്തിൽ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്താൽ സന്തുഷ്ടരായി ആവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകും. ഈ അനുഗ്രഹങ്ങളെ ആ ദേവന്മാർക്ക് തിരിച്ചു സമർപ്പിക്കാതെ മുഴുവനും ആസ്വദിക്കുന്നവൻ ചോരൻ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ളവർ ആരാണ് പറയണത്? ചോരന്മാരാണെന്നാ പറയണത്. അതായത് ജീവിതത്തില് പലവിധ ആവശ്യങ്ങൾ ഉണ്ടാവും നമുക്ക്. ആ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ വേണ്ടിട്ട് നമുക്ക് ഭഗവാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഓരോന്നിനും ഓരോ ദേവന്മാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ ചുമതല വഹിക്കുന്ന ദേവന്മാര്, ആ ദേവന്മാരെ നമുക്ക് യജ്ഞം കൊണ്ട് സന്തുഷ്ടരാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള വിഭവങ്ങളൊക്കെ ആര് നൽകും? ആ ദേവന്മാര് നൽകും. ഈ അനുഗ്രഹങ്ങളെ ആ ദേവന്മാർക്ക് തിരിച്ചു നൽകാതെ നമുക്ക് ഈ തരുന്നത് ദേവന്മാർക്ക് തിരിച്ചു സമർപ്പിക്കാതെ മുഴുവനും ആസ്വദിക്കുന്നവരാരാണ്? ചോരന്മാരാണെന്ന് പറയുന്നത്. അതായത് ദേവന്മാരെന്ന് പറയുന്നത് ആരാണ്? അപ്പൊ ദേവന്മാരെന്ന് പറയുന്നത് മനുഷ്യർക്ക് വിഭവങ്ങൾ യുക്തം പോലെ ഇഷ്ടത്തിനനുസരിച്ച് വിതരണം ചെയ്യാൻ ഭഗവാൻ വിഷ്ണുവിനാൽ നിയോഗിക്കപ്പെട്ടവരാണ് ആര്? ദേവന്മാരെന്ന് പറയുന്നത്. ദേവന്മാരെന്ന് പറയുന്നത് മനുഷ്യർക്ക് വിഭവങ്ങൾ, ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വേണ്ട വിഭവങ്ങള് യുക്തം പോലെ ഇഷ്ടം പോലെ വിതരണം ചെയ്യാനായിട്ട് ഭഗവാൻ വിഷ്ണുവിനാൽ നിയോഗിക്കപ്പെട്ടവരാണ് ആര്? ദേവന്മാരെന്ന് പറയുന്നത്. അപ്പൊ വിധിപ്രകാരമുള്ള യജ്ഞങ്ങൾ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അവരെ തൃപ്തിപ്പെടുത്തേണ്ടതാണ്. നമ്മൾ എന്ത് ചെയ്യണം? അവരെ തൃപ്തിപ്പെടുത്തണം. ഭഗവാന്റെ മഹാത്മ്യം അറിയാത്തവർക്കാണ് ദേവന്മാർക്കായുള്ള യജ്ഞം വിധിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ മനുഷ്യന്റെ ജീവിത ലക്ഷ്യം എന്തെന്ന് മറന്ന് നമ്മൾ ഭഗവത് കിങ്കരന്മാരാൽ ദത്തങ്ങളായ ഈ വിഭവങ്ങളെ ഇന്ദ്രിയ തൃപ്തിക്കായി ഉപയോഗിച്ചുകൊണ്ട് സ്രഷ്ടാവ് ഉദ്ദേശിച്ചിട്ടില്ലാത്ത വിധം ഭൗതിക അസ്തിത്വത്തിൽ അധികം കുടുങ്ങി പോവുകയാണെങ്കിൽ തീർച്ചയായും ചോരന്മാർക്ക് അനുയോജ്യമായ ശിക്ഷ പ്രകൃതി നിയമം അനുസരിച്ച് കിട്ടും. ആരെയാണ് ചോരന്മാരെന്ന് ഉദ്ദേശിക്കുന്നത്? നമ്മളെയാണ് ഉദ്ദേശിക്കുന്നത് ചോരന്മാരെന്ന്. അതായത് മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് മറന്നിട്ട് നമ്മൾ ഭഗവത് കിങ്കരന്മാരാൽ ദത്തങ്ങളായ ഈ വിഭവങ്ങളെ, ഭഗവത് കിങ്കരന്മാരെന്ന് ഉദ്ദേശിക്കുന്നത് പറഞ്ഞ ദേവന്മാരെ, വിഭവങ്ങളെ ഇന്ദ്രിയ തൃപ്തിക്കായിട്ട് ഉപയോഗിക്കുന്നു. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? ഭഗവാന് സമർപ്പിക്കുന്നില്ല. അങ്ങനെ സമർപ്പിക്കാതിരിക്കുന്നു കഴിഞ്ഞാൽ എന്താ പറയുന്നത്? ചോരന്മാർക്ക് അനുയോജ്യമായ ശിക്ഷ പ്രകൃതി നിയമം അനുസരിച്ച് കിട്ടും എന്നാ പറയുന്നത്. അപ്പൊ നമ്മള് ഈ ദേവന്മാര് നൽകുന്ന ഈ പറഞ്ഞ വിഭവങ്ങളെല്ലാം തന്നെ നമ്മൾ എന്ത് വേണം? തിരിച്ച് നമ്മൾ അവർക്ക് സമർപ്പിച്ചതിന് ശേഷം വേണം നമ്മളത് സ്വീകരിക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ആരാണ്? ചോരന്മാരാണെന്നാണ് പറയുന്നത്. യജ്ഞശിഷ്ടാശിനാ ചന്തോ മുച്യന്തെ സർവ കിൽബിഷൈഹി പൂജ്യത്തെ ത്വകം പാപായേ പചന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പൊ യജ്ഞത്തില് നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് എന്ത് സാധിക്കും? ഭഗവാന്റെ ഭക്തന്മാർക്ക് സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകാനും സാധിക്കും. പക്ഷെ സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം കഴിക്കുന്നവര് എന്താണ് ചെയ്യുന്നത്? പാപത്തെയാണ് ഭുജിക്കുന്നത്. ഭഗവത് ഭക്തന്മാരെ അഥവാ കൃഷ്ണാവബോധം ഉണർന്നവരെ സന്ത എന്ന് വിളിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെ പറയുന്നതാണ് കൃഷ്ണാവബോധത്തിലുള്ളവരെ പറയുന്ന ഒരു വാക്കാണ് എന്ത്? സന്ത. സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി എന്ന് പറഞ്ഞല്ലേ. സന്ത എന്ന് വെച്ചാല് ഭഗവാന്റെ ഭക്തന്മാരെ അല്ലെങ്കിൽ കൃഷ്ണാവബോധം ഉണർന്നവരെ പറയുന്നതാണ് സന്ത എന്ന് പറയുന്നത്. സത്തുക്കൾ എപ്പോഴും കൃഷ്ണനിൽ പ്രേമബദ്ധരാകയാൽ ആദ്യം തന്നെ അവിടത്തേക്ക് നിവേദിക്കാതെ യാതൊന്നും സ്വീകരിക്കില്ല. അപ്പൊ സത്തുക്കള് അവരെപ്പോഴും എങ്ങനെയായിരിക്കും? ഭഗവാനിൽ പ്രേമബദ്ധരായത് കൊണ്ട് തന്നെ ഭഗവാന് സമർപ്പിക്കാതെ, ഭഗവാനെ നിവേദിക്കാതെ അവരൊന്നും സ്വീകരിക്കില്ല. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമാസമുദ്ഭവ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലം ഉണ്ടാകുന്നു. മഴയാണെങ്കിലോ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങളാണെങ്കിലോ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നുണ്ടാകുന്നു. അപ്പൊ മഴ, എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ എന്ത് വേണം? ധാന്യങ്ങൾ വേണം. ധാന്യങ്ങൾ നമുക്ക് കിട്ടുന്നത് മഴ മൂലമാണ്. ഈ മഴ എന്ന് പറയുന്നത് യജ്ഞത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. യജ്ഞങ്ങള് വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നാണ് നമ്മള് വിധിപ്രകാരമുള്ള കർമ്മങ്ങളാണ് യജ്ഞങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഇതെവിടെ നിന്ന് എങ്ങനെ മനസ്സിലാക്കണം? നമുക്ക് ശാസ്ത്രങ്ങളിലൂടെ, നമ്മള് വേദങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കാണ്. ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന വിധിപ്രകാരമുള്ള കർമ്മം എന്താണ് മനസ്സിലാക്കി നമ്മള് ചെയ്താണ് നമുക്ക് എവിടെ എത്തുന്നത്? ഈ പറഞ്ഞ
ധാന്യം കിട്ടുന്നതും മഴ പെയ്യുന്നതും എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നതും. പകർച്ചവ്യാധി പടർന്നു പിടിക്കുന്ന കാലത്ത് അണുനാശക ഔഷധങ്ങൾ കുത്തിവെക്കുന്നത് കൊണ്ട് രോഗബാധയിൽ നിന്ന് രക്ഷ കിട്ടുന്നത് പോലെ കൃഷ്ണന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത് കൊണ്ട് വൈശിക ആസക്തിയെ ചെറുത്തു നിൽക്കാനുള്ള കരുത്താകുന്നു. അപ്പൊ ഭഗവാന്റെ പ്രസാദം ഭക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഈ ഭൗതികമായ ആസക്തിയെ ചെറുത്തു നിർക്കാനുള്ള ഒരു കരുത്തുണ്ടാകുന്നാണ് പറയുന്നത് ഇവിടെ. കർമ്മ ബ്രഹ്മോദ്ഭവം വിധി ബ്രഹ്മാക്ഷരാസമുദ്ഭവം തസ്മാത് സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. വേദങ്ങളിൽ നിയന്ത്രിതമായ കർമ്മവിധികൾ വച്ച് വിവരിച്ചിട്ടുണ്ട്. പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. അപ്പൊ ഈ വേദങ്ങൾ എന്ന് പറയുന്നത് എവിടെ നിന്ന് വന്നതാണ്? ഭഗവാനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. അതിനാൽ സർവ്വവ്യാപകമായ അതീന്ദ്രിയ സത്ത യജ്ഞകർമ്മങ്ങളിലാണ് എന്നെന്നും കുടികൊള്ളുന്നത്. അപ്പൊ അതീന്ദ്രിയമായ സത്ത അത് കുടികൊള്ളുന്നത് എവിടെയാണ്? സർവ്വവ്യാപകമാണ് എന്ത് ഈ അതീന്ദ്രിയ സത്ത എന്ന് പറയുന്നത്. അത് കുടികൊള്ളുന്നത് എവിടെയാണ്? യജ്ഞകർമ്മങ്ങളിലാണ് എന്നെന്നും കുടികൊള്ളുന്നത്. വേദോപതിഷ്ഠിതമല്ലാത്ത കർമ്മം, വേദത്തിൽ പറയാത്ത കർമ്മം എന്താണ്? വേദത്തിന് വിരുദ്ധമായിട്ട് ചെയ്യുന്ന കർമ്മം ഇന്നലെ പഠിച്ചില്ലേ നമ്മള്? എന്താണ് അതിന്റെ പേര്? ഓർമ്മയുണ്ടോ? കർമ്മം 3 തരത്തിൽ പറഞ്ഞത് ഇന്നലെ. വികർമ്മം അല്ലെ? 3 തരം ഏതൊക്കെയാണ്? കർമ്മം, അകർമ്മം, വികർമ്മം അല്ലെ? ഇതില് വേദങ്ങൾക്ക് എതിരായിട്ട് വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം അല്ലാതെയുള്ള കർമ്മമാണ് എന്ത്? വികർമ്മം. വികർമ്മത്തിന് ഉദാഹരണം പറയാൻ പറ്റുമോ? നിഷ്ഠയില്ലാതെ അതിലനുശാസിക്കുക ചെയ്യാതെ. അല്ല, ഒന്നുകൂടി ആലോചിക്ക്. വികർമ്മത്തിന് ഉദാഹരണം ശാസ്ത്രങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതാണ് വികർമ്മം. അതിനൊരു ഉദാഹരണം നമുക്ക് എന്ത് പറയാം? നമ്മള് മാംസാഹാരം കഴിക്കുന്നത്. അതല്ല, അത് യമനിയമങ്ങളിൽ വരുന്നതാണ്. കർമ്മം പ്രവൃത്തികളിൽ വരുന്ന എന്താണ് പറയട്ടെ? കളവ് പറഞ്ഞിട്ടുണ്ട് നമ്മളെ ചെയ്യാനായിട്ട്. കളവ് ശാസ്ത്രങ്ങളില് ഉണ്ടാവോ? കളവ് ചെയ്യാനായിട്ട് കളവ്, കൊലപാതകം, അങ്ങനത്തെ പ്രവർത്തികൾ. നമ്മളൊരു 6 തരം അക്രമികളെ കുറിച്ച് പഠിച്ചിട്ടില്ലേ 1ാമത്തെ അധ്യായത്തില്? അത് മുഴുവൻ വരുന്നതാണ് കേട്ടോ അത് വരുന്നത്. ആധികാരികമല്ലാത്തതും പാപകരമാണ്. അപ്പൊ വികർമ്മം എപ്പോഴും എങ്ങനെയാണ്? ആധികാരികമല്ലാത്തതാണ്, അത് പാപകരമായിട്ടുള്ളതാണ്. വൈദിക നിർദ്ദേശങ്ങൾ അനുഷ്ഠിക്കാൻ കഴിവില്ലാത്തവർക്കും കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാം. അവ വൈദിക ജ്ഞാനങ്ങളുടെ ഫലം ചെയ്യും. അപ്പൊ ഈ വൈദിക നിർദ്ദേശങ്ങള് നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ അനുഷ്ഠിക്കാനായിട്ട് കഴിവില്ലാത്തവർക്കും എന്ത് സാധിക്കും? കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അവ വൈദിക ജ്ഞാനാനുഷ്ഠാനങ്ങളുടെ ഫലം ചെയ്യും. ഇപ്പൊ നമ്മള് ശാസ്ത്രങ്ങൾ പ്രകാരം പ്രവർത്തിക്കാത്തവർക്കും എന്ത് ചെയ്യാൻ സാധിക്കും? കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. ശാസ്ത്രത്തില് പറഞ്ഞ പ്രകാരം ചെയ്യാതെ നമുക്ക് എന്ത് ചെയ്യാം? കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാം. അപ്പൊ അവർക്ക് എന്തിന്റെ ഗുണം കിട്ടുന്ന പറയണത്? ഈ യജ്ഞാനുഷ്ഠാനങ്ങളുടെ, ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞങ്ങളുടെ ഫലം നമുക്ക് കിട്ടും. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതിഹയ അഖായൂരീന്ദ്രിയാരാമോ മോഹം ജീവതി. പ്രിയപ്പെട്ട അർജുന, വേദങ്ങളാൽ സ്ഥാപിക്കപ്പെട്ട യജ്ഞമാണ് നയിക്കുന്നത്. അപ്പൊ ഈ വേദശാസ്ത്രങ്ങളൊന്നും അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവര് പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇന്ദ്രിയ സംതർപ്പണത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന അവന്റെ ജീവിതം ഫലമില്ലാത്ത. അപ്പൊ സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവന്റെ ജീവിതം എങ്ങനെയാണ്? അത് ഫലമില്ലാത്ത ജീവിതമാണെന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനെ പറഞ്ഞു കൊടുക്കുന്നത്. കഠിനമായി പ്രവർത്തിക്കുകയും ഇന്ദ്രിയ സുഖം അനുഭവിക്കുകയും ചെയ്യുക എന്ന സാമ്പത്തിക സിദ്ധാന്തത്തെ ഭഗവാൻ ഇവിടെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ കഠിനമായിട്ട് പ്രവർത്തിക്കുക, ഇന്ദ്രിയ സുഖം അനുഭവിക്കുക. നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് അല്ലെ? ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ജനിച്ചിട്ടുള്ള എന്തിനാണ്? നമുക്ക് സുഖിക്കാൻ വേണ്ടിയിട്ടാണെന്ന് നമ്മൾ പറയാം. അപ്പൊ അങ്ങനെയല്ല, ഭഗവാനോട് പറഞ്ഞ എന്താണ്? കഠിനമായി പ്രവർത്തിക്കുകയും ഇന്ദ്രിയ സുഖം അനുഭവിക്കുകയും ചെയ്യുക എന്ന സാമ്പത്തിക സിദ്ധാന്തത്തെ ഭഗവാൻ ഇവിടെ അതിനെ എതിർക്കാണ് ചെയ്യുന്നത്. യസ്ത്വാത്മരതിരേവാസ്യ ആത്മതൃപ്തശ്ച മാനവഃ ആത്മന്യേവച്ച സന്തുഷ്ട തസ്യ കാര്യം ന നിവിദ്യതേ. മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞുവെക്കുകയും ആത്മാരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് കർത്തവ്യങ്ങളൊന്നുമില്ല. അപ്പൊ ഭഗവാൻ മനുഷ്യന്റെ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞുവെക്കുക. നമ്മുടെ മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞുവെക്കുക.
ആത്മാരാമനായിട്ട് വർത്തിക്കുക. ആത്മാരാമനായിട്ട് വർത്തിക്കാന്ന് വെച്ചാല്, ആത്മാരാമൻ എന്ന് പറഞ്ഞാല് കേട്ടെന്ന് പറയാ, ആത്മാരാമനായിട്ട് വർത്തിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മാവിൽ രമിക്കുന്നവൻ, ആത്മാവിൽ സന്തോഷം കണ്ടെത്തുന്നവനാണ് ആര്? ആത്മാരാമൻ എന്ന് പറയുന്നത്. ആത്മാരാമനായിട്ട് വർത്തിക്കുക. പിന്നെ അതുപോലെ തന്നെ ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവൻ എന്തുണ്ടാവില്ല? കർത്തവ്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള വ്യക്തിക്ക് കർത്തവ്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആത്മാരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് കർത്തവ്യങ്ങളൊന്നും ഇല്ല. കൃഷ്ണാവബോധം ഉദിക്കുന്നത് കൊണ്ട് തൽക്ഷണം തന്നെ അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് മാത്രം സാധിക്കാവുന്ന വിധത്തിൽ ഒരാളുടെ ഹൃദയമാലിന്യങ്ങളാകെ ഒഴിഞ്ഞു പോകുന്നു. അപ്പൊ കൃഷ്ണാവബോധം ഉദിക്കുമ്പോ എന്താ ഗുണം? തൽക്ഷണം തന്നെ അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങൾ, ഒരു യജ്ഞമല്ല, അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് മാത്രം സാധിക്കുന്ന വിധത്തിലുള്ള ഹൃദയ മാലിന്യങ്ങള് ഇല്ലാതാക്കാനായിട്ട് എന്ത് സാധിക്കാണ്? ഈ കൃഷ്ണാവബോധം കൊണ്ട് സാധിക്കും. നൈവ തസ്യ കൃതേനാർത്ഥോ നാകൃതേനേഹ കശ്ചന നാചാസ്യ സർവഭൂതേഷു കശ്ചിദർത്ഥാവ്യപാശ്രയഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ടൊന്നുമില്ല. അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതുമില്ല. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ച് തനിക്ക് വിധിക്കപ്പെട്ട കർമ്മം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ടൊന്നുമില്ല. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യാന്ന് മാത്രമുള്ള, അതിലൊന്നും നേടാനില്ല. അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവും ഇല്ല എന്തായാലും. അങ്ങനെ ഒരുവൻ എന്താണ്? മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ നമ്മള് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റാൻ കൊണ്ട് നേടാനായിട്ടൊന്നില്ല, അത് ചെയ്യാതിരിക്കാനും ഒരു കാരണവും. എങ്ങനെയുള്ളവർക്കാണിത്? ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തികൾക്ക്. ആത്മജ്ഞാനിക്ക് വിധിവിഹിതമായ ഒരു കർമ്മവും ചെയ്യേണ്ട ബാധ്യതയില്ല. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. അപ്പൊ ആത്മജ്ഞാനിയെ സംബന്ധിച്ച് നമ്മള് അധ്യായങ്ങൾ മുന്നിൽ പറയുന്നുണ്ട് അല്ലെ, നമ്മൾ ശരിക്കും എന്താണ്, നമ്മളെ ശാസ്ത്രങ്ങൾ അനുസരിച്ച് നമുക്ക് ഓരോരുത്തർക്കും വർണ്ണാശ്രമങ്ങൾ അനുഷ്ഠിക്കാന്ന് പറഞ്ഞല്ലേ, വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും, അതനുസരിച്ച് നമ്മൾ ഓരോരുത്തർക്കും വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യണം. പക്ഷെ ഇവിടെ എന്താ പറഞ്ഞത്? ആത്മജ്ഞാനി, ആത്മാവില് സന്തോഷം കണ്ടെത്തുന്ന ആ ആത്മജ്ഞാനിക്ക് വിധിവിഹിതങ്ങളായിട്ടുള്ള ഒരു കർമ്മം ചെയ്യേണ്ട ആവശ്യമില്ല. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ മാത്രം ഏർപ്പെട്ടാൽ മതി. അല്ലാതെ ആത്മജ്ഞാനിക്ക് എന്ത് വേണ്ട? ഒരു കർമ്മം ചെയ്യേണ്ട ആവശ്യമില്ല. കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ നൈഷ്കർമ്മ്യമല്ല താനും. കർമ്മം ചെയ്യാതിരിക്കലല്ല എന്ത് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കർമ്മം ചെയ്യാന്നുള്ളത് തന്നെയാണ് കൃഷ്ണാവബോധം. കർമ്മം ചെയ്യാൻ നമ്മള് ഉത്സാഹത്തോടു കൂടി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കാം. തസ്മാദസക്തം സതതം കാര്യം കർമ്മ സമാചര അസക്തോഹ്യാചരൻ കർമ്മ പരമാപ്നോതി പുരുഷഃ. അതുകൊണ്ട് കർമ്മഫലകാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക് മാത്രം കർത്തവ്യം നിർവഹിക്കുക. നിഷ്കാമ കർമ്മ പ്രവർത്തനം ഭക്തനെ പരമപദത്തിൽ എത്തിക്കുക. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? കർമ്മത്തിന്റെ ഫലകാംക്ഷ കൂടാതെ, കർമ്മത്തിന്റെ ഫലത്തിൽ ഉണ്ടാവാൻ പാടില്ല, ആകർഷണം ഉണ്ടാവാൻ പാടില്ല, ഫലത്തിൽ ആസക്തി ഇല്ലാതെ ഒരു കടമ എന്ന നിലയിൽ മാത്രമായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കർത്തവ്യം നിറവേറ്റേണ്ടത്. നിഷ്കാമ പ്രവർത്തനം ഒരു ഭക്തനെ പരമപദത്തിൽ എത്തിക്കും. നമ്മൾ എന്ത് ചെയ്യണം? നിഷ്കാമ കർമ്മമാണ് ചെയ്യേണ്ടത്. കർമ്മം ചെയ്യുന്നു, ഫലം ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആയിരിക്കണം നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. അങ്ങനെ ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാല് ആ വ്യക്തി എന്ത് സാധിക്കും? പരമപദത്തിലെത്താനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. കുരുക്ഷേത്രത്തിൽ കൃഷ്ണന്റെ താല്പര്യം അനുസരിച്ച് പൊരുതാനാണ് അർജുനൻ നിയുക്തനായിട്ടുള്ളത്. അർജുനൻ യുദ്ധം ചെയ്യണമെന്ന് കൃഷ്ണൻ ആഗ്രഹിച്ചു. അപ്പൊ അർജുനനെ യുദ്ധം ചെയ്യാനായിട്ട് ആയിട്ടാണ് അർജുനനെ നിയുക്തനാക്കിയിട്ടുള്ളത്. അർജുനൻ യുദ്ധം ചെയ്യണമെന്ന് ആരാഗ്രഹിക്കാണ്? അവിടെ ഭഗവാൻ ആഗ്രഹിക്കാണ്. കൃഷ്ണാവബോധം നേടിയവർ ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു. ഫലത്തിൽ അവർക്ക് താല്പര്യമില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള എല്ലാവരും എന്താ ചെയ്യുന്നത്? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതിന്റെ ഫലത്തിൽ ആർക്ക് താല്പര്യമില്ല? ഈ ഭക്തന്മാർക്ക് ആർക്കും അതിൽ താല്പര്യമില്ല. കർമ്മണൈവാഹി സംസിദ്ധി ആസ്ഥിതാജന കാത്തയ ലോകസംഗ്രഹമേവാംപി സമ്പശ്യൻ കർത്തുമർഹസി. ജനകൻ മുതലായ രാജാക്കന്മാർ തങ്ങൾക്ക് വിധിച്ച കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ച് പരിപൂർണതയിൽ എത്തിച്ചേർന്നു. അതിനാൽ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കാനായിട്ട് നീ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. പിന്നെ അർജുനനോട് ഭഗവാൻ പറയാണ്, നീ എന്തായാലും നീ കർമ്മം ചെയ്യണം. ഇത് പറയുന്നത് എന്താണ്? ജനക മഹാരാജാവ്, ജനകനെ പോലുള്ള രാജാക്കന്മാരൊക്കെ ഓൾറെഡി എങ്ങനെയുള്ളവരാണ്? അവരൊക്കെ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തികളാണ്. പക്ഷെ എന്നിട്ടും അവരെന്ത് ചെയ്തു? അവര് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അനുഷ്ഠിച്ച് പരിപൂർണതയിൽ എത്തിയവരാണ് അവരെല്ലാവരും തന്നെ. അപ്പൊ അർജുനനോട് പറയാണ്, ഇപ്പൊ നീ കർമ്മം ചെയ്യാതിരുന്നു കഴിഞ്ഞാല് നിന്നെ പറ്റി മറ്റുള്ളവർ, നിന്നെ ആരും മാതൃകയാക്കില്ല. നിന്നെ പറ്റിയിട്ട് മറ്റുള്ളവർ എന്താ
പറയാ, പഴി പറയും അല്ലെ, നിന്റെ കീർത്തി മുഴുവൻ നഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ട് സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കാനായിട്ടെങ്കിലും നീ എന്ത് ചെയ്യണം, കർമ്മം ചെയ്യണം. അല്ലെങ്കിൽ എല്ലാവരും എന്താ പറയാ, കാരണം അർജുനൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാജകുടുംബത്തിൽ ജനിച്ചവനാണ്, വില്ലാളി വീരനാണ്, മറ്റുള്ളവർക്ക് അത്രയും ബഹുമാനായിട്ടുള്ള ഒരു വ്യക്തിയാണ്, അത്രയും എന്താണ് പറഞ്ഞ കീർത്തിമാനായിട്ടൊരു ഒരു വ്യക്തിയാണ് അർജുനൻ. അപ്പൊ അർജുനൻ യുദ്ധത്തിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ സാമാന്യ ജനങ്ങളൊക്കെ എന്താ ചിന്തിക്കുന്നത്, സാമാന്യ ജനങ്ങളൊക്കെ അർജുനനെ തെറ്റായ രീതിയിൽ അർജുനനെ ചിത്രീകരിക്കും. അപ്പൊ അർജുനന്റെ കീർത്തി മുഴുവൻ അവിടെ നഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ടെങ്കിലും നീ എന്ത് ചെയ്തിരിക്കണം, കർമ്മം ചെയ്തിരിക്കണം എന്നിവിടെ ഭഗവാൻ പറയുന്നത് അർജുനനോട്. വെച്ച് നിർത്തുക അല്ലെ. ഭഗവാൻ കൃഷ്ണനും നിത്യ സുഹൃത്തായ അർജുനനും കുരുക്ഷേത്ര യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. നീതിവാദങ്ങൾ കൊണ്ട് ഫലമില്ലാതെ വരുന്നിടത്ത് ഹിംസ ആവശ്യമാണെന്ന് സാമാന്യ ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് അവർ യുദ്ധം ചെയ്തത്. അപ്പൊ യഥാർത്ഥത്തില് ഭഗവാനും അർജുനനും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്, നമുക്കറിയാം അല്ലെ. ഇപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞില്ല, അംബരീഷ് മഹാരാജാവിന്റെ കഥയിൽ സുദർശനചക്രം, ഭഗവാൻ പോലും അവിടെ ഇരിക്കുകയാണ്, ഭഗവാൻ പോലും അറിയുന്നില്ല സുദർശനചക്രം വന്നിട്ട് ഭഗവാന്റെ ഭക്തന്മാരെ ഉപദ്രവിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, സുദർശനചക്രം വന്നിട്ട് അവരെ വധിക്കാനായിട്ട് നോക്കുന്നത്. അപ്പോ അങ്ങനെയുള്ള സ്ഥലത്ത് ഇപ്പൊ ഭഗവാൻ ഇപ്പൊ നേരിട്ട് പോയിട്ട് യുദ്ധം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നിട്ടും ഭഗവാൻ എന്താ ചെയ്തത്, ഇവിടെ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ ഭഗവാൻ അവിടെ യുദ്ധക്കളത്തിൽ സന്നിഹിതനായിരുന്നു ഭഗവാൻ. അതായത് ഹിംസ ആവശ്യമുള്ള സ്ഥലത്ത് ആ ഹിംസ ആവശ്യമാണെങ്കിൽ അത് അവിടെ നടപ്പിലാക്കണമെന്ന് സാധാരണ ജനങ്ങളെ, സാമാന്യ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, അർജുനനും ഭഗവാനും യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ ചില സമയത്ത് നമുക്ക് എന്താ ആവശ്യമാണ്, അവിടെ ഹിംസ നടപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. അത് സാധാരണ ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുക, അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഭഗവാൻ യുദ്ധം ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര ബ്രഹ്മാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടാവില്ല, നമ്മളെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കല്ലേ. മൂന്നാം അധ്യായത്തില് ഭഗവാൻ വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നത് എന്തിനെ കുറിച്ചാണ് ഇവിടെ, മൂന്നാമത്തെ അധ്യായത്തില് ഇവിടെ എന്തിനെ കുറിച്ചാ പറയുന്നത്, കൃഷ്ണാവബോധത്തെ കുറിച്ച് അല്ലെ. ബുദ്ധിയോഗത്തെ അഥവാ കൃഷ്ണാവബോധത്തെ ഉപദേശിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ കർമ്മയോഗത്തെ അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തെ കുറിച്ചാണ് മൂന്നാം അധ്യായത്തില് വിശദമായിട്ട് പ്രതിപാദിച്ചിരിക്കുന്നത്. സന്യാസം സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണമെന്നാണ് ഭഗവാൻ പറയുന്നത്, വിധിക്കപ്പെട്ട കർമ്മങ്ങൾ സംസിദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കണമെങ്കിൽ ഓരോ വ്യക്തി എന്ത് വേണം, വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റിയിട്ട് വേണം, സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കാൻ. കർമ്മം എങ്ങനെ അനുഷ്ഠിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്, എങ്ങനെയാണ് യജ്ഞം എന്ന നിലയിലാണ് കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിലാണ് അനുഷ്ഠിക്കേണ്ടത്. നമ്മൾ അതിൽ എന്ത് ചിന്തിക്കാൻ പാടില്ല, ഫലം ആഗ്രഹിക്കാതെ യജ്ഞം എന്ന നിലയിൽ അത് അനുഷ്ഠിക്കാന്ന് മാത്രം. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം ഏതാണ്, സങ്കീർത്തന യജ്ഞം. അതെ, ഹരിനാമ സങ്കീർത്തനം. ആരെയാണ് ചോരന്മാരെന്ന് വിളിക്കുന്നത്, ആരെയാണ്, ദേവന്മാർ തരുന്നത് നമ്മള് ഭഗവാൻ സമർപ്പിക്കാതെ സ്വന്തം ആഗ്രഹത്തിന് ചെയ്യണം. ആഗ്രഹങ്ങളെ ദേവന്മാർക്ക് തിരിച്ച് സമർപ്പിക്കാതെ മുഴുവനും ആസ്വദിക്കുന്നവരാണ് ചോരന്മാർ. ആഗ്രഹങ്ങളല്ല, വിഭവങ്ങള്, വിഭവങ്ങൾ കേട്ടോ. അതായത് ദേവന്മാരെ എന്തിനു വേണ്ടിയിട്ട് ഭഗവാൻ നിയമിച്ചിരിക്കുന്നതാണ്. ഇപ്പൊ പ്രധാനമന്ത്രി കുറെ മന്ത്രിമാരെ നിയമിച്ചിരിക്കുന്ന പോലെ ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് കുറെ ആവശ്യങ്ങളുണ്ടല്ലേ, വെള്ളം വേണം, വായു വേണം, അഗ്നി വേണം, കുറെ കാര്യങ്ങൾ നമുക്ക് വേണം, പിന്നെന്താണ് ധാന്യങ്ങൾ, ഇതൊക്കെ വേണം. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടം പോലെ തരാൻ വേണ്ടിയിട്ട് ഭഗവാൻ നിയമിച്ചിരിക്കുന്നതാണ് ആരെ,
ഈ ദേവന്മാരെ. അപ്പൊ നമുക്കത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് നേരെ എടുത്തിട്ട് നമ്മൾ ഉപയോഗിക്കാതെ നമ്മൾ എന്ത് വേണം, തിരിച്ച് സമർപ്പിച്ചിട്ട് വേണം നമ്മളത് സ്വീകരിക്കാൻ. അങ്ങനെ ചെയ്യാത്തവരാരാണ്? ചോരന്മാരാണ്. അപ്പൊ നമ്മൾ ആരാണ്? ചോരന്മാരാണ്. ചോരന്മാരാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഭഗവാൻ പറയുന്നത് അവർക്ക് അല്ലെ. പാപത്തെ ഭുജിക്കുന്നവരാരാണ്? ചോരന്മാര്. പാപത്തെ ഭുജിക്കുന്നവര് പാപത്തെ ഭുജിക്കുന്നവരാണ്. പാപത്തെ ഭുജിക്കുന്നവര് അങ്ങനത്തെ പറഞ്ഞത്. മുഴുവൻ ഭഗവാൻ സമർപ്പിക്കാതെ മുഴുവൻ ഉപയോഗിക്കുന്നത് സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നവര് ചോരന്മാരാണെന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അടുത്തത് സന്ത എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഭഗവത് ഭക്തന്മാരെ, അല്ലാതെ കൃഷ്ണാബോധമുള്ള കാര്യമാണ് സന്ത എന്ന് പറയുന്നത്. അതായത് കൃഷ്ണാവബോധത്തോടെയുള്ള ഭഗവാന്റെ ഭക്തന്മാരെയാണെന്ന് പറയുന്നത് സന്ത എന്ന് പറയുന്നത്. സന്ത സതൈവ പ്രമാഞ്ചന ചുരിത ഭക്തി വിലോചനേന സന്ത സതൈവ എന്താണ് ഹൃദയേഷു വിലോകയന്തി. അതായത് ഭഗവാനെ ഭജിക്കുന്നവര്. സന്ത സന്തയാണ് ഭക്തന്മാരെ, കൃഷ്ണാവബോധം ഉണർന്നവർ അല്ലെങ്കിൽ ഭക്തന്മാരെയാണ് സന്ത എന്ന് വിളിക്കുന്നത്. വികർമ്മം എന്ന് വെച്ചാൽ എന്താണ്? വേദത്തിന് വിപരീതമായിട്ട്, അതായത് വേദത്തിൽ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ, കർമ്മങ്ങൾ ചെയ്യുന്നതാണ് വികർമ്മം. വികർമ്മം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധം ഉദിക്കുന്നത് കൊണ്ട് ഒരു വ്യക്തിക്ക് എന്താണ് സംഭവിക്കുന്നത്? ആത്മസാക്ഷാത്കാരത്തിലൂടെ ആത്മാരാമനായിട്ട് വർത്തിക്കാനായിട്ട്, ആത്മാവിൽ പൂർണ്ണ സംതൃപ്തനായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം ഉദിച്ചു കഴിഞ്ഞാല് ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? തൽക്ഷണം തന്നെ അനേകായിരം യജ്ഞങ്ങൾ കൊണ്ട് അനുഷ്ഠിക്കാവുന്ന വിധം സാധിക്കാവുന്ന വിധത്തില് അയാളുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം ഇല്ലാണ്ടാകും എന്നാ പറയുന്നത്. കൃഷ്ണാവബോധം ഉദിക്കുന്നത് കൊണ്ട് തൽക്ഷണം തന്നെ അനേകായിരം യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഫലം ഉണ്ടല്ലോ, നമ്മുടെ ഉള്ളിൽ മാലിന്യങ്ങൾ മാറ്റില്ല, ആ മാലിന്യങ്ങൾ മുഴുവൻ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം ഉദിക്കുന്നത് കൊണ്ട് അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് മാത്രം സാധിക്കാവുന്ന വിധത്തില് അയാൾ വ്യക്തിയുടെ ഹൃദയ മാലിന്യങ്ങൾ മുഴുവൻ ഇല്ലാതാകും. ഭഗവാനും അർജുനനും കുരുക്ഷേത്ര യുദ്ധത്തിൽ യുദ്ധം ചെയ്ത് എന്തുകൊണ്ടാണ്? നീതിവാദങ്ങൾ കൊണ്ട് ഫലമില്ലാതെ വരുന്നിടത്ത് ഹിംസ ആവശ്യമാണെന്ന് സാമാന്യ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് അർജുന ഭഗവാൻ യുദ്ധം ചെയ്യുന്നത്. ചില സ്ഥലത്ത് നമുക്ക് എന്ത് സാധിക്കില്ല, നീതിവാദങ്ങൾ കൊണ്ടൊന്നും ഒരു ഫലം ഉണ്ടാവില്ല. അപ്പൊ അവിടെ എന്താ ആവശ്യമാണ്? ഹിംസ ആവശ്യമാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, സാമാന്യ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഭഗവാനും അർജുനനും യുദ്ധം ചെയ്യുന്നത്. ഹരേ കൃഷ്ണ.